വാർത്തകൾ ആദ്യമായി അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പുതുപുത്തൻ വാർത്തകൾ നേരത്തെ ലഭിക്കാൻ ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. തീപിടിച്ച വീടിനകത്തെ അടച്ചിട്ട മുറിക്കുള്ളിൽ യുവതിയെ കത്തിക്കരഞ്ഞ നിലയിൽ കണ്ടെത്തിയ സംഭവത്തിന്റെ നടുക്കം വിട്ടുമാറാതെ നാട്ടുകാർ. അഗ്നിനാളങ്ങൾ വിഴുങ്ങുമ്പോൾ ഒന്ന് ഒച്ച വയ്ക്കാനോ വാവിട്ട് കരയാനോ കഴിയാതെ സുമയെന്ന 25-കാരി മരണത്തിന് കീഴടങ്ങിയപ്പോൾ കുടുംബത്തിന്റെ വലിയ സ്വപ്നമാണ് പൊരിഞ്ഞത്. കുറ്റിപ്പാടം മണലിയിൽ കൃഷ്ണന്റെയും രുക്മണിയുടെയും മകൾ സുമയുടെ വിവാഹം 22 August നടത്താൻ നിശ്ചയിച്ചിരിക്കുകയായിരുന്നു. അതിനിടെയാണ് ദുരന്തം അഗ്നിയുടെ രൂപത്തിലെത്തിയത്. ചിങ്ങമാസം 6 നവവധുവായി അണിഞ്ഞൊരുങ്ങി നിൽക്കേണ്ട മകൾ മരിച്ചെന്ന് വിശ്വസിക്കാൻ ഇപ്പോഴും അച്ഛനമ്മമാർക്ക് കഴിയുന്നില്ല. സുധാ, സുമ എന്നീ ഇരട്ട സഹോദരിമാരിൽ സുമയ്ക്ക് ജന്മന സംസാരശേഷി നഷ്ടപ്പെട്ടപ്പോൾ കുടുംബം വലിയ വേദനയിലായിരുന്നു. എന്നാൽ തന്റെ പരിമിതികളെ മറികടന്ന് സുമ യാക്കര ശ്രവണ സംസാര സ്കൂളിൽ നിന്നും വിദ്യാഭ്യാസം പൂർത്തിയാക്കി. ബിരുദം നേടിയപ്പോൾ ആ അച്ഛനമ്മമാർ വേദനകൾ മറന്നു. സഹോദരി സുധയുടെ വിവാഹം നേരത്തെ കഴിഞ്ഞിരുന്നു. അല്പം വൈകിയാണെങ്കിലും സുമയുടെ വിവാഹവും നടത്താൻ കഴിയുന്നതിന്റെ സന്തോഷത്തിലായിരുന്നു കുടുംബം. തന്റെ കൂടപ്പിറപ്പിന് എന്താണ് പറ്റിയതെന്ന് അറിയാതെയാണ് സുധ ഭർതൃവീട്ടിൽ നിന്നും തിങ്കളാഴ്ച കുറ്റിപ്പാടത്തെത്തിയത്. തന്റെ വീടിന് മുന്നിൽ ആംബുലൻസ് കണ്ടപ്പോൾ നടത്തത്തിന് വേഗം കൂട്ടി. ആംബുലൻസിൽ കൂടപ്പിറപ്പിന്റെ കത്തിക്കരിഞ്ഞ ദേഹം പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോകാനായി ഒരു കെട്ടാക്കി വെച്ചത് കണ്ടപ്പോൾ അലമുറയിട്ടു. എന്റെ മുതലെ എങ്ങനെ ഇത് കാണാൻ കഴിയും, പിന്നെ എന്തൊക്കെയോ പറഞ്ഞ് തളർന്നു വീണു. തൊട്ടടുത്ത വീട്ടിൽ അമ്മ രുക്മണിയും അച്ഛൻ കൃഷ്ണനുമുണ്ട്. കൃഷ്ണൻ നിസ്സംഗനായി നിൽക്കുമ്പോൾ രുക്മണി വാവിട്ട് കരഞ്ഞു. ഒരു കുറവും വരുത്താതെ നന്നായി പഠിപ്പിച്ചില്ലേ, എനിക്ക് മോളെ ഒന്ന് കാണാൻ പോലും കഴിഞ്ഞില്ലല്ലോ എന്ന് സഹോദരൻ സുധീഷും നടുക്കത്തിൽ നിന്നും ഉണർന്നിട്ടില്ല. രാവിലെ ഞാൻ പണിക്ക് പോകുമ്പോൾ ചിരിയോടെ യാത്രയാക്കിയതാണ്. ഇപ്പോൾ സുധീഷിന്റെ വാക്കുകൾ മുറിഞ്ഞു. തിങ്കളാഴ്ച രാവിലെ 10:15 സംഭവം. ഓടിട്ട വീടിന്റെ പുരപ്പുറത്ത് നിന്നും പുക ഉയരുന്നത് അയൽക്കാരാണ് ആദ്യം കണ്ടത്. അയൽവാസികൾ ഓടിയെത്തിയെങ്കിലും മുറി പൂട്ടിയ നിലയിലായിരുന്നു. തുടർന്ന് വീടിന്റെ പിന്നിൽ അടികളോട് ചേർന്ന ഭാഗത്തുകൂടി അകത്തുകിടന്ന നാട്ടുകാർ മുറി തുറന്നപ്പോഴാണ് യുവതിയെ കത്തിക്കറിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. കൂടുതൽ അപകടമുണ്ടാകാതിരിക്കാൻ വീട്ടിലെ പാചകവാത സിലിണ്ടർ എടുത്തുമാറ്റുകയും വൈദ്യുതി ബന്ധം വേർപ്പെടുത്തുകയും ചെയ്തതായി അയൽക്കാരനായ കാജു ഹുസൈൻ പറഞ്ഞു. ഈ സമയം മേൽക്കൂര കത്തി ഓടും കഴുക്കോലുമെല്ലാം താഴെ വീണിരുന്നു. ഇതോടെ കുടത്തിലും മറ്റും വെള്ളം കൊണ്ടുവന്നൊഴിച്ചു. തീ പടരാതെ നോക്കിയതായി അയൽവാസി പറഞ്ഞു. തുടർന്ന് കൊല്ലംകോട്ട് നിന്നും അഗ്നിരക്ഷാസേന സ്ഥലത്തെത്തി തീ പൂർണ്ണമായി അണച്ചു. സംഭവസമയത്ത് വീട്ടിൽ മറ്റാരും ഉണ്ടായിരുന്നില്ല. വീടിനടുത്ത് ചാലുകീറുന്ന പണിക്ക് പോയതായിരുന്നു അച്ഛൻ കൃഷ്ണൻ. അമ്മ രുക്മണി പുളിയന്തോണിയിലെ കല്യാണത്തിനും സഹോദരൻ സുധീഷ് ജോലിക്കായി പുതുനഗരത്തേക്കും പോയിരിക്കുകയായിരുന്നു. യുവതി കിടന്നിരുന്ന മുറിയിലെ ഫാനും ഉപയോഗിച്ചിരുന്ന ഫോണും കത്തിക്കരഞ്ഞ നിലയിലാണ്. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമായതെന്ന് സംശയിക്കുന്നതായി പോലീസ് പറഞ്ഞു. മുറി ഉള്ളിൽ നിന്നും പൂട്ടിയിരുന്നതിനാൽ യുവതി ജീവനൊടുക്കിയതാണോ എന്ന സംശയം പോലീസിനുണ്ട്. കൂടുതൽ അന്വേഷണം നടത്തിയ ശേഷമേ മരണകാരണം വ്യക്തമാവൂ എന്നും ചിറ്റൂർ DYSP സേതു പറഞ്ഞു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലേ. നന്ദി.